ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ഒരു കുറുമയുടെ റെസിപ്പിയാണ്. വളരെ ഈസിയായിട്ട് നമുക്ക് പ്രഷർ കുക്കറിൽ ചെയ്യാൻ പറ്റിയൊരു ഗ്രീൻ പീസ് വെച്ചിട്ടുള്ള കുറുമയാണ്. ടേസ്റ്റിന് വേണ്ടി ഞാൻ ഇതിലേക്ക് ഒരു പൊട്ടറ്റോയും ക്യാരറ്റും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് ഒരു ബീട്രൂട്ട് കുറുമ അതുപോലെ തന്നെ വെജിറ്റബിൾ കുറുമയുടെ ഒക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതുമല്ല പ്രഷർ കുക്കറിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ കാണാത്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് കണ്ടിരുന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് അപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെ പുട്ടിൻ്റെ കൂടെ നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലാൻ മറക്കരുത്. നിങ്ങൾ ഫ്രണ്ട്സുകാരൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ കുറുമ ഉണ്ടാക്കാൻ തുടങ്ങാം. കുറുമയുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഉണങ്ങിയ ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. അത് 8 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണിത്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനാണെങ്കിൽ ഓവർ നൈറ്റ് നമ്മൾ പീസ് കുതിർത്ത് വെച്ചാൽ മതി. കുറുമയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ ഗ്രീൻ പീസിൻ്റെ കൂടെ ഈ സൈസിലുള്ള ഒരു ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും കൂടി എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെയും ക്യാരറ്റിൻ്റെയും തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ഇവിടെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു മീഡിയം സവാളയാണ്. അത് കനം കുറച്ച് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ 3 പച്ചമുളക് നീളത്തിൽ കീറിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില. നമ്മൾ ഈ കുറുമ ഉണ്ടാക്കുന്നത് പ്രഷർ കുക്കറിലാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കുക്കർ ചൂടാകുമ്പോഴേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായുമ്പോഴേക്ക് 1 ബേ ലീഫ്, 5 ഏലയ്ക്ക, 4 ഗ്രാമ്പു, 1 ചെറിയ കഷ്ണം പട്ടയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ വലിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. സ്പൈസസ് എല്ലാം ചേർത്തതിന് ശേഷം സ്റ്റൗവിൽ ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ സ്പൈസസ് എല്ലാം മൂത്ത് നല്ലൊരു മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കണം. സവാള ചേർത്തതിനും നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടി ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. സവാള ബ്രൗൺ കളറൊന്നും ആകേണ്ട ആവശ്യമില്ല. സവാള ഒന്ന് സോഫ്റ്റായി ചെറുതായിട്ടൊന്ന് കളറെല്ലാം മാറി തുടങ്ങുമ്പോഴേക്ക് നമുക്ക് കറി പൗഡറെല്ലാം ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്തതിന് ശേഷം സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് 2-3 മിനിറ്റ് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നവരും നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്കൊരു മീഡിയം തക്കാളി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. തക്കാളി എല്ലാം ഒന്ന് നന്നായിട്ട് ഉടഞ്ഞു വരുന്നവരെ വഴറ്റി കൊടുക്കണം. ഇപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവ ചേർത്തിട്ട് 2-3 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഗ്രീൻ പീസ് വഴറ്റുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ സവാളയെല്ലാം വഴറ്റുന്ന സമയത്ത് ചേർക്കേണ്ടതായിരുന്നു. ആ സമയത്ത് ഞാൻ മറന്നു പോയതുകൊണ്ട് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ കുറുമ ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യമേ തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കാം. ഈ സമയത്ത് ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. അത് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റി കൊടുത്താൽ മതി. ഗ്രീൻ പീസെല്ലാം ചേർത്ത് നല്ലപോലെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്ക് 1/2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെള്ളം ചേർത്ത് കഴിഞ്ഞ് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് പൊടി ചേർക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സവാള വഴറ്റിയപ്പോൾ 1/2 ടീസ്പൂൺ ഉപ്പ് പൊടി നമ്മൾ ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ അതനുസരിച്ച് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി കുക്കർ മൂടി ഒരു 3-4 വിസിൽ വരുന്നത് വേവിച്ചെടുക്കണം, അല്ലെങ്കിൽ നല്ല പാകത്തിന് കുക്ക് ചെയ്തെടുക്കുക. കൂടുതൽ വെന്തുടഞ്ഞ് പോകരുത്. ഗ്രീൻ പീസ് കുക്കായി വരുന്ന സമയം കൊണ്ട് കുറുമയ്ക്ക് ഒരു അരപ്പ് ഉണ്ടാക്കണം. അതിനായിട്ട് മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരവിയിൽ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 10 കശുവ വേണ്ടി ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. 1/2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ് കുറച്ച് ചൂടുവെള്ളത്തിൽ. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു 10 പുതിനയുടെ ഇലയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് ഓപ്ഷനാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇതിലേക്ക് 1/2 ടീസ്പൂൺ വലിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. തേങ്ങയെ കാണുന്ന പോലെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം.
സ്റ്റവ് ഓഫ് ചെയ്തിട്ടിട്ട് കുക്കറിൻ്റെ സ്റ്റീമെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. തുറന്നതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് നോക്കണം. പീസ് ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ടോ എന്ന് നോക്കണം. ഗ്രീൻ പീസ് എല്ലാം നല്ല പാകത്തിന് കുക്കായി വന്നിട്ടുണ്ട്. കുക്കായിട്ടില്ലെങ്കിൽ ഒരു വിസിലും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. സ്റ്റവ് ഓൺ ചെയ്തതിന് ശേഷം കുക്കറൊന്ന് സ്റ്റവിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് നന്നായിട്ട് തിളപ്പിക്കണം. രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ തിളച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കഴിഞ്ഞ് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കുറുമ കുറച്ച് തിക്കാണ്. നമുക്കിതിലേക്ക് പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറുമ കുറച്ച് സമയം ഇരിക്കുമ്പോഴത്തേക്കും നന്നായിട്ട് കുറുകി വരും. വെള്ളം ചേർത്ത് കഴിഞ്ഞ് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കഴിഞ്ഞ് കുറുമ ഇപ്പം നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയെല്ലാം ചേർത്ത് കൊടുക്കണം. അതിനുശേഷം വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ തിളച്ചതിന് ശേഷം ചവര് ലോ ഫ്ലെയിമിൽ വെച്ച് കുക്കറൊന്ന് മൂടി ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്യണം. വെയിറ്റ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല, വെറുതെ ഒന്ന് മൂടി വെച്ചാൽ മതി. മസാല എല്ലാം കഷ്ണങ്ങളൊക്കെ ഒന്ന് പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ്. 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും കുക്കറിനെ മൂടി മാറ്റി നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇപ്പം നമ്മുടെ കുറുമ പാകമായിട്ടുണ്ട്. ചെറുതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കുറുമയുടെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയോ കറിവേപ്പിലയോ പുതിനയിലയോ ഒക്കെ ചോപ്പ് ചെയ്ത് നമുക്ക് ചേർത്ത് ഗാർണിഷ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ വളരെ ടേസ്റ്റിയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നമ്മുടെ പ്രഷർ കുക്കർ പീസ് കുറുമ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലാണ് മറക്കരുത്. നിങ്ങൾ ഫ്രണ്ട്സുകാരൊക്കെ ഷെയർ ചെയ്യുക. വീണ്ടും ഇതുപോലെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. താങ്ക് യു.